മതിക്കൊണ്ടാരി പിന്നുണ്ടല്ല നമ്മൾ മതിപ്പോ അവിടെ ഞമ്മ ഒരു പാർട്ടി കാണുമെന്നുള്ളത് നമ്മൾ നേരത്തൊട്ട് പോലത്തെ ആൾമനുഷ്യന്മാർക്ക് എണ്ണ കൊടുക്കണം എല്ലാം നമ്മളെ കൈ കണക്ക് ഞമ്മ അവർക്ക് എണ്ണ കൊടുത്തോണ്ടോ അവരായെങ്കിൽ അവരെ തടി ശുദ്ധമത്തിക്കായും വർത്തിക്കൊണ്ടാരി പിന്നുണ്ടല്ല നമ്മൾ മതിപ്പോ അവിടെ ഒരു ധൂപ്പാർത്തി കാണുമെന്നുള്ളത് മതിപ്പോ ഞമ്മ ഒരു ധൂപ്പാർത്തി ആയെങ്കിൽ കണ്ടോണ്ടോ അതുപോലെ മംഗളാർത്തി കാണുമെന്നുള്ളത് മതിപ്പോ ഞമ്മ ഒരു മംഗളാർത്തി ആയെങ്കിൽ കണ്ടോണ്ടോ പിന്നെ ഉണ്ടല്ല നമ്മൾ മതിപ്പോ ഞമ്മ പറമ്പാട് നിന്നിട്ട് പർവ്വതന്മാരൊക്കെ പോയിട്ടിട്ട് വന്നിക്കൊണ്ടുള്ളങ്ങനത്തെ നമ്മൾ മതിപ്പോ ഞമ്മല്ലായെങ്കിൽ പോരായെങ്കിൽ പിടിച്ചോണ്ടോ അവിടെയൊക്കെ ഞാൻ പറയുന്ന വാക്ക് ഇന്നത്തെ നാളിൽ വെച്ചുവേളെ അന്തത്രമാരെ കയ്യാലെ വെച്ചുവേളെ കൊടുത്താൽ എൾമ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബൽമ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബൽമ കളിപ്പിച്ചിട്ട് മുന്നത്തെ കാലത്ത് ചന്തത്തിൽ നടത്തി തരണങ്ങത്തെ പുണ്യകീർത്തി ഞങ്ങൾ നമ്പിക്കൊണ്ട് പറഞ്ഞ തലക്കോട് മലയാളി പാട്ടമ്പോതി അമ്മത്തോതി കൂട്ടുള്ള വടക്കോട് വീരന്മാർ ഒരുപാട് കാരക്കാരന്മാർ സ്വാമി സോമനാഥന് മഹാഗണപതി ഉണ്ടായിട്ട് ഇന്നക്കോ നാളെക്കോ നാല് പൈറ്റാണ്ടൊക്കെ വെന്തോര് ഉടം ഒരു ഭർത്താവ് രക്ഷണാകിരി കാത്തോളങ്ങത്തെ പുണ്യകീർത്തി മനുഷ്യന്മാർക്ക് കാളുമേട് കരുത്ത് കണ്ടറയാക്കിയിട്ട് ആ കാര്യം ചന്തത്തിൽ നടത്തി തരും പറയുന്നത് നിങ്ങളെല്ലാം സമ്മതമല്ലേ? അപ്പോൾ രാഘവവിളാഴ്ച, സുന്ദരവിളാഴ്ച, കൃഷ്ണവിളാഴ്ച, നവീൻവിളാഴ്ച, കുഞ്ഞർവിളാഴ്ച, ബാബവിളാഴ്ച, ശ്രവണവിളാഴ്ച നിങ്ങളായെങ്കും നമ്മൾ മൊറാത്തമ്പക്കന്മാരെ കണ്ടറായാലും ഒൻപതിനകത്ത് നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടാനായിട്ട് കാളുമീട്ട് കഴിച്ച് കണ്ടറായി കയറിയിട്ട് ആ കാര്യത്തിന് ചന്തത്തിൽ നടത്തി തരണം ചോദിച്ചിട്ട് മുന്നാട്ടിലെ സഭനും അച്ഛന്മാരും താനക്കാരും മരിച്ചു
കാര്യം ഭംഗിയമ്മണ്ണത്തിൽ കഴിച്ചു കൂട്ടുന്നുണ്ട്. എങ്ങനെ ഇന്നത്തെ ജീവിതത്തിലായെങ്കിലും എൻ്റെ 65 കണ്ട് അല്ലേ ഭംഗിയമ്മണ്ണത്തിൽ കണ്ട് ഞങ്ങൾ സന്തോഷമായി 5 നമസ്കാരം വിത്തിൻകായാദികൾ ചൊല്ലി പൂർവ്വകാലവാസികൾ ദേവലോകവാസികൾ സൽക്കട്ടിക്കൊണ്ടാരി തንቲ ഞങ്ങൾ നെറ്റത്തിന് വിഷങ്ങൾ കണ്ടു കാണുന്ന വൈദ്യങ്ങൾക്ക് ഏതോ ഒരു ഗുണം പറഞ്ഞു തന്നിച്ചു. ചൂടിക്കിട്ട പുഷ്പത്തിന് അന്തരം പ്രസ്ഥാനത്തക്കപ്പെടാൻ കാത്തുരാശിക്കൊണ്ടാണ് തንቲ.
ഞങ്ങൾ എതിർ ഭാഗത്ത് കൂട്ടി ചന്നു കൂട്ടി ആ ചുളപ്പാറ ഭക്തന്മാർ ആ കഷ്ടകാലത്തിൽ പറഞ്ഞാൽ ചുളപ്പാറ കയ്യേക്കൊണ്ട് നിങ്ങൾ മൂത്താറ് വെച്ച് ഞങ്ങൾ ഇന്നലെ ദിവസത്തിൽ നിങ്ങളെല്ലാവരും ഇടമുറ വെച്ചിട്ടാ പൈസകളെ ഞാൻ ചുളപ്പാറിന്റെ കയ്യേക്കുന്ന സമ്മതമല്ല എൻ്റെ
ಸುರನು ತನ್ನ ಉದ್ಧಟವು ತೋರಿರಲು ಮೂಕನ ಮಾಡಿದ ಓಂಕಾರಿಣಿ ಕೊಣಚಾದ್ರಿಧರೆ ಪಾಲಿನಿ ಅತ್ರಿ ನಿವಾಸಿನಿ ಆತ್ಮ ಪ್ರಕಾಶಿನಿ ಅಜ್ಞಾನ ನಾಶಿನಿ ಮೂಕಾಂಬಿಕೆ ಶಂಕರಾಚಾರ್ಯರು ಪೂಜಿಸಿ ಅರ್ಚಿಸಲು ಚಕ್ರವಾಸಿನಿಯಾಗಿ ಬಂದವಳೇ ಪರ್ವತವಾಸಿನಿ ಕಲ್ಮಶನಾಶಿನಿ ಕಾದಂಬವನವಾಸಿನಿ ಪರ್ವತವಾಸಿನಿ ಕಲ್ಮಶನಾಶಿನಿ ಕಾದಂಬವನವಾಸಿನಿ ದೇವಿ ಮೂಕಾಂಬಿಕೆ ಅತ್ರಿ ನಿವಾಸಿನಿ ಆತ್ಮ ಪ್ರಕಾಶಿನಿ ಅಜ್ಞಾನ ನಾಶಿನಿ ಮೂಕಾಂಬಿಕೆ ಸನ್ಮಾರ್ಗದರ್ಶಿನಿ ಸರ್ವಾರ್ಥ ಸಾಧಿಕೆ ಸೌಪರ್ಣಿಕಾಮೃತದಿ ಮುಳುಗಿ ಬಂದಿಹೆವು ಬಿಡುವೆ ಜೀವನವನ ಕರುಣಿಸು ಪಾವನಿ ಮೂಕಾಂಬಿಕೆ ಬಿಡುವೆ ಜೀವನವನ ಕರುಣಿಸು ಪಾವನಿ ಮೂಕಾಂಬಿಕೆ
ಉಸಿರ ಉಸಿರಲ್ಲ